നമസ്കാരം. നേതിയാസ് മാജിക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല നാടൻ ഞണ്ട് റോസ്റ്റാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നമ്മളുടെ ചാനലിൽ ഇതിന് മുമ്പ് ഷാപ്പിലെ ഞണ്ട് കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഒന്ന് കയറി കണ്ട് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ എങ്ങനെയാണ് നല്ല നാടൻ ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. 8-10 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം വലിയ ഇഞ്ചി, 2 പച്ചമുളക്, 1 ടീസ്പൂൺ പെരിഞ്ചീരകം, 1 ടീസ്പൂൺ കുരുമുളക്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അതുപോലെ നമ്മളുടെ കയ്യിൽ കുരുമുളക് ഇല്ല, കുരുമുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. ലാസ്റ്റ് നമ്മൾ കുരുമുളക് പൊടിയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് വേണ്ട എരിവിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 എണ്ണം എടുക്കുന്നുള്ളൂ, കാരണം നമ്മളിതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുമല്ലോ. അതുപോലെ തന്നെ ഇഞ്ചി ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് അരിഞ്ഞ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ചെറിയ പീസായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ? ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് കൊച്ചുള്ളിയാണ് ചേർക്കാനുള്ളത്. ഞാനിവിടെ ഒരു 10-15 കൊച്ചുള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. എപ്പോഴും നമ്മൾ ഈ നാടൻ കറികൾ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ എടുക്കുന്നതാണ് നല്ലത്. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മളിപ്പോൾ അരച്ചെടുത്ത ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ ആ ഒരു കൊച്ചുള്ളിയുടെയും ഒക്കെ പച്ചക്കുത്ത് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് സോട്ട് ചെയ്യുന്നത്. 3-4 മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നിന്ന് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. 3-4 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 4 വലിയ സവാള ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം സവാളയൊക്കെ നന്നായിട്ട് ഇട്ടാലേ നമുക്ക് ലാസ്റ്റ് ആ റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ നല്ലപോലെ ഗ്രേവി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയൊക്കെ കുറച്ച് കൂടുതൽ എടുക്കുക. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാനായി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സവാളയുടെ കളറൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ സവാളയുടെയൊക്കെ കളറ് നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാളയുടെയൊക്കെ കളറ് നന്നായിട്ട് ചേഞ്ചായി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പൊടികളൊക്കെ ചേർക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയാണ് ചേർക്കാനുള്ളത്. ഞാനിവിടെ 2 ടീസ്പൂണാണ് മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ ഇത് കാശ്മീരി ചില്ലിയും സാദാ മുളകും കൂടി ഞാൻ ഒരുമിച്ചാണ് കേട്ടോ പൊടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാലയാണ് ചേർക്കാനുള്ളത്. 1 ടീസ്പൂൺ ഗരം മസാല. ഇനി ഇതുകൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം, ആ പൊടികളുടെയൊക്കെ പച്ചക്കുത്ത് മാറുന്നത് വരെ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഓയിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 3-4 മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചക്കുത്തൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഞാനിവിടെ 1 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, ഒരു വലിയ തക്കാളി. ഇപ്പോൾ ചെറുതാണെങ്കിൽ 2 എണ്ണം വരെ നമുക്ക് എടുക്കാം. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി തക്കാളി ഒന്ന് കുക്കായി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തക്കാളി പെട്ടെന്ന് കുക്കായി കിട്ടാനായിട്ട് നമുക്ക് 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപ്പൊക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. നമ്മൾ സവാള ഒന്ന് സോട്ട് ചെയ്ത ടൈമിലാണല്ലോ ഉപ്പ് ആഡ് ചെയ്തത്. അപ്പോൾ വേണ്ടുന്ന ഉപ്പൊക്കെ ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളുടെ ഗ്രേവിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ കണ്ടൊന്ന് തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കിട്ടിയത് ചെറിയ ഞണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് വലുതല്ല, കുഞ്ഞു ടൈപ്പാണ്. അപ്പോൾ അതോട് ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന്
മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 3-4 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളിതിൽ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം ഞണ്ടിൽ കുറച്ച് വെള്ളം ഇറങ്ങും ഞണ്ടിൽ നിന്ന്. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ അത് കുക്കാവും. ഒരു 3 to 4 മിനിറ്റ്സ് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ റോസ്റ്റ് ആണല്ലോ തയ്യാറാക്കുന്നത്, കുറച്ച് ഡ്രൈ ആയിട്ടായിരിക്കും അതുണ്ടാവുക. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ആവശ്യത്തിന് ഏകദേശം ഒരു 1/2 കപ്പ് അല്ലെങ്കിൽ 3/4 കപ്പ് വെള്ളം അത്ര തന്നെ ആവശ്യം വരുള്ളൂ. അപ്പോൾ അതുകൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 10-12 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മളൊരു 4 മിനിറ്റ്സ് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 10-12 മിനിറ്റ് കൊണ്ട് തന്നെ ഇതായി കിട്ടും. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോഴേ എപ്പോഴും നമ്മളുടെ മൺചട്ടിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി സ്വാദുണ്ടാകും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്ക് പാനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മൺചട്ടി തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നമ്മളുടെ റോസ്റ്റൊക്കെ ഇവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടി നമുക്കൊന്ന് ഡ്രൈ ആവുന്ന കൺസിസ്റ്റൻസി എത്തണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് തന്നെ ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ലാസ്റ്റ് ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് കൂടി ഒന്ന് മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എരിവ് ആവശ്യത്തിനുണ്ടെങ്കിൽ, അധികം എരിവ് വേണ്ട എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനത്തെ കറിയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് സ്പൈസി ആയിട്ട് ഇരുന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റ് കിട്ടുക. നമ്മളുടെ റോസ്റ്റൊക്കെ ഇവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടോ, നന്നായിട്ട് ആ ഗ്രേവിയൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് താളിക്കാനായിട്ട് നമുക്ക് മറ്റൊരു പാനിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് 3-4 വറ്റൽമുളകും അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കൊച്ചുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതുകൂടി ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ അത് ആഡ് ചെയ്യുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് നമുക്ക് നമ്മളുടെ റോസ്റ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഈസിയാണ് തയ്യാറാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇനി ഞണ്ട് കിട്ടുന്ന ടൈമിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഒപ്പം ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ താങ്ക് യു, ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.